നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ. ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് പറയുന്നത് ഏതൊരു ഒരു വർക്ക്ഷോപ്പിൽ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും, ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഷോപ്പിംഗ് മാളിൽ പോയി, ഒരു തിയേറ്ററിൽ പോയി, ഒരു ഹോസ്പിറ്റലിൽ പോയി, എല്ലായിടത്തും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ. കാരണം ഇവിടെയൊക്കെ തീപിടുത്തത്തിനുള്ള സാധ്യത എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമ്മളൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ നിർബന്ധമായും വെച്ചിരിക്കണം. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയും വേണം. അപ്പോൾ ഈ ഫയർ എക്സ്റ്റിംഗ്വിഷറിനെ പറ്റിയുള്ള ബേസിക് നോളേജ് വളരെ അത്യാവശ്യമാണ്. കാരണം ചില പ്രത്യേക ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടുതൽ ഡേഞ്ചറസ് ആണ്. അതായത് ഇപ്പൊ ഇലക്ട്രിക് ഷോക്ക് വരുന്ന ഒരു സന്ദർഭത്തിൽ വെള്ളം കൊണ്ടുള്ള ഫയർ എക്സ്റ്റിംഗ്വിഷർ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടത്തിന് സാധ്യത വരുത്തും. അപ്പൊ ഇത്തരത്തിലുള്ള നോളേജ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ കിട്ടിയ കാര്യങ്ങൾ കയ്യിലെടുത്ത് ഉപയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ, കറക്റ്റ് ആയിട്ടുള്ള നോളേജ് ഇല്ലാതെ ഉപയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അപകടങ്ങളിലേക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഫയർ എക്സ്റ്റിംഗ്വിഷർ എവിടെ ഉപയോഗിക്കണം എന്ന് കൃത്യമായിട്ടുള്ള നോളേജ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്താണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ? എക്സ്റ്റിംഗ്വിഷ് ചെയ്യാന്ന് വെച്ചാൽ അണയ്ക്കുക, അല്ലെ? തീ അണയ്ക്കുക എന്നുള്ളതാണ് ഫയർ എക്സ്റ്റിംഗ്വിഷറിന്റെ പ്രധാനപ്പെട്ട ചുമതല. അപ്പോൾ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സിനെ നമുക്ക് ബേസിക്കലി പല ക്ലാസ്സസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഡിപ്പെൻഡിങ് ഓൺ എന്തുപയോഗിച്ചാണ് നമ്മൾ ആ ഫയർ അവിടെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യുന്നത്, എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഫയർ അവിടെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് നമുക്ക് ഡിഫറൻ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇവിടെ ക്ലാസ് ബി എന്ന് പറയുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ത് ടൈപ്പ്, ക്ലാസ് ബി ഫയറിനെ അണയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ് ഉപയോഗിക്കുന്നത് എന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫയർ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഫയർ ഈസ് ദ ബേണിംഗ് ഓഫ് കമ്പസ്റ്റബിൾ മെറ്റീരിയൽ, അല്ലെ? കത്താൻ സഹായിക്കുന്ന അല്ലെങ്കിൽ കത്താൻ പാകമുള്ള ഒരു മെറ്റീരിയൽ കത്തിപ്പിടിക്കുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? അതിനെ ഫയർ എന്ന് വിളിക്കുന്നത്. അവിടെയാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഫയർ ഫോം ചെയ്യുന്നത്. എ ഫയർ ഇൻ എൻ അൺവാണ്ടഡ് പ്ലേസ് ആൻഡ് ഓൺ ആൻ അൺവാണ്ടഡ് ഒക്കേഷൻ ആൻഡ് ഇൻ അൺകൺട്രോളബിൾ ക്വാണ്ടിറ്റി ക്യാൻ കോസ് ഡാമേജ് ഓർ ഡിസ്ട്രോയ് പ്രോപ്പർട്ടി ആൻഡ് മെറ്റീരിയൽസ്. ഫയറിനെ പറ്റിയുള്ള, ഫയർ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആ ഒരു ഹിസ്റ്ററിയെ തന്നെ മാറ്റിമറിച്ച വലിയൊരു കണ്ടുപിടുത്തമാണ്. ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് ഫയറിനെ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഉപദ്രവങ്ങളും ഫയറിനെ സംബന്ധിച്ച് ഉണ്ട്, അല്ലെ? അപ്പൊ അതുകൊണ്ട് അൺവാണ്ടഡ് പ്ലേസിൽ വരുന്ന ഒരു ഫയർ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഫയർ കോസസ് ഇഞ്ചുറി ടു പീപ്പിൾ, ഓക്കെ? അതുപോലെ തന്നെ സംടൈംസ് കോസസ് ലോസ് ഓഫ് ലൈഫ്. ഒരുപാട് തീപിടുത്തങ്ങളിൽ കൂടെ നാശനഷ്ടങ്ങളും ജീവഹാനിയും സംഭവിച്ച ഒരുപാട് എക്സാമ്പിൾ നമുക്ക് ചരിത്രത്തിൽ കാണാനായിട്ട് പറ്റും. നൗ എന്തൊക്കെയാണ് ഒരു ഫയറിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കാം. ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് 3 ആൾക്കാർ ചേർന്നിട്ടാണ് ഒരു ഫയർ ഫോം ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഈസ് ഫ്യൂവൽ, സെക്കൻഡ് വൺ ഈസ് ഹീറ്റ്, ദെൻ തേർഡ് വൺ ഈസ് ഓക്സിജൻ. ഇവരെ 3 പേരെയും ഒരു ട്രയാങ്കിളിന്റെ 3 വശങ്ങളായിട്ട് ഞാൻ ചിത്രീകരിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് ഫയർ ട്രയാങ്കിൾ എന്ന് വിളിക്കാം. ഫയർ ട്രയാങ്കിൾ എന്നാണ് അതിനെ വിളിക്കുന്നത്. ഫയർ ട്രയാങ്കിളിന്റെ 3 വശങ്ങളും എന്താണ്? ഒരു ഫയർ ഉണ്ടാകാൻ വേണ്ട അത്യാവശ്യം വേണ്ട 3 ഘടകങ്ങളെയാണ് കാണിച്ചിരുന്നത്. അതിൽ ഒന്നാമത്തെയാണ് ഓക്സിജൻ. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പ ക്ലാസ്സിലേക്ക് പഠിക്കുന്ന ഒന്നാണ്. കത്താൻ സഹായിക്കുന്ന വാതകം എന്ന് നമ്മൾ അതിനെ പഠിക്കാറുണ്ട്. ഹീറ്റ്, അല്ലെ? ചൂട് വേണം. ഇതിന് വെറുതെ തണുത്ത ഓക്സിജൻ അല്ല, അവിടെ ചൂടാവണം. ദെൻ ഫ്യൂവൽ. ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ കത്തുന്ന ആളാണെന്ത്? ഫ്യൂവൽ. ഈ ഫ്യൂവലിന് സ്വയം കത്താനുള്ള കഴിവില്ല, അതിനെ കത്താൻ സഹായിക്കുന്ന വാതകമാണെന്ത്? ഈ ഓക്സിജൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 പേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ഫോം ചെയ്യുന്നതാണെന്ത്? ഈ ഫയർ എന്ന് പറയുന്ന ഒരാൾ. ഓക്കെ, ഫയർ ഈ സിംപ്ലി ഒരു എനർജിയിലുള്ള ഒരു എനർജിയാണ്. ഫയർ എന്ന് പറയുന്ന ഒരു എനർജിയാണ്. ഹീറ്റ് എന്ന് പറയുന്ന ഒരു എനർജി റിലീസിംഗ് ആണ് അവിടെ ഫയർ ആയിട്ട് നമ്മൾ അവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ഫ്യൂവൽ എന്ന് വെച്ചാൽ എന്താണ്? എനി സബ്സ്റ്റൻസ്, ലിക്വിഡ്, സോളിഡ് ഓർ ഗ്യാസ് വിൽ ബേൺ ഇഫ് ഗിവൺ ഓക്സിജൻ ആൻഡ് ഹൈ ഇനഫ് ടെമ്പറേച്ചർ. ഓക്കെ, ഹീറ്റ് ടെമ്പറേച്ചർ നല്ലപോലെ കൂട്ടുകയും ഇനഫ് കത്താനായിട്ട് ഇനഫ് ഓക്സിജൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവിടെ കത്തിപ്പിടിക്കുന്ന ആളാണെന്ത്? ഫ്യൂവൽ എന്ന് പറയുന്നത്. ഫ്യൂവല് സോളിഡ് ആകാം, ലിക്വിഡ് ആകാം, അല്ലെങ്കിൽ ഗ്യാസ് ആകാം. ദെൻ ഹീറ്റ്. ഹീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എവറി ഫ്യൂവൽ വിൽ ബിഗിൻ ടു ബേൺ അറ്റ് എ സർട്ടൺ ടെമ്പറേച്ചർ. സോളിഡ്സ് ആൻഡ് ലിക്വിഡ്സ് ഗീവ് ഓഫ് വേപ്പർ വെൻ ഹീറ്റഡ് ആൻഡ് ഇറ്റ് ഈസ് ദിസ് വേപ്പർ വിച്ച് ഇഗ്നൈറ്റ്സ്. ഓക്കെ, ഇപ്പോൾ മെഴുകുതിരി കത്തുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാം. മെഴുകുതിരി കത്തുന്നത് നമ്മളവിടെ ആദ്യം ഒരു ഹീറ്റ് അതിലേക്ക് കൊടുക്കുന്നു. ഹീറ്റ് കൊടുക്കുമ്പോൾ മെഴുക് ഉരുകിയിട്ട് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ആയിട്ട് എയറിൽ സസ്പെൻഡ് ചെയ്ത് നിൽക്കും. അവിടെ ആ തിരിയിലേക്ക് അത് വരും. അവിടെ ഒരു തിരി ഉണ്ട്, നടുവിലെ ആ തിരിയിലേക്ക് അത് വരുന്നു. അതാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലിക്വിഡ് ആയാലും സോളിഡ് ആയാലും ഏത് ഇതായാലും ഗ്യാഷ്യസ് ഫോമിൽ അല്ലെങ്കിൽ വേപ്പർ ഫോമിലേക്ക് മാറിയതിന് ശേഷമാണ് അത് കത്തിപ്പിടിക്കുന്നത്.
സം ലിക്വിഡ്സ് ഗീവ് ഓഫ് വേപ്പർ ഈവൻ അറ്റ് നോർമൽ റൂം ടെമ്പറേച്ചർ. എക്സാമ്പിൾ പെട്രോൾ നിങ്ങൾ വെറുതെ തുറന്നു വെച്ചാൽ അതിലേക്കൊരു ഒരു സ്പാർക്ക് കാണിച്ചു കഴിഞ്ഞാൽ കത്തി പിടിക്കും അല്ലെ. കാരണം എന്താ വെച്ചാൽ ഈ പെട്രോൾ നമ്മൾ വെറുതെ അറ്റ്മോസ്ഫിയറിൽ തുറന്നു വെക്കുമ്പോൾ തന്നെ ഈ പെട്രോൾ വേപ്പറായിട്ട്, നമ്മൾ സ്പിരിറ്റ് ഒക്കെ ഇങ്ങനെ വേപ്പറായിട്ട് പോലും അതുപോലെ പെട്രോൾ വേപ്പറായിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും. ഇതിൽ നമ്മൾ ഈ സ്പാർക്ക് കാണിക്കുമ്പോൾ ഈ വേപ്പറാണ് കത്തിപ്പിടിച്ച് അതിനെ കത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈവൻ 15 ഡിഗ്രി സെൽഷ്യസിൽ 15 ഡിഗ്രി സെൽഷ്യസിൽ പോലും അതെന്താവും, അത് ആവിയായിട്ട് പോകും. ദെൻ ഓക്സിജൻ എന്ന് വെച്ചാൽ ഇറ്റ് എക്സിസ്റ്റ് ഇൻ സഫീഷ്യന്റ് ക്വാണ്ടിറ്റി ഇൻ എയർ ടു കീപ് ദ ഫയർ ബേണിംഗ്. നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ തന്നെ സഫീഷ്യന്റ് ക്വാണ്ടിറ്റി ഓഫ് എയർ, ഏകദേശം 21% എയർ അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് ധാരാളമാണ്. നമ്മളെ ഒരു സാധാരണ അറ്റ്മോസ്ഫിയറിൽ വെച്ചിരിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു ഫ്യൂവലിനെ കത്തിക്കാനായിട്ട് എനിക്കിനി ആ ഹീറ്റ് എന്ന് പറയുന്ന ആളും കൂടെ എക്സ്ട്രാ സപ്ലൈ ചെയ്താൽ മതി. ഫ്യൂവല് ഞാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കത്തിപ്പിടിക്കുന്നതിന് കാരണം ഓക്സിജൻ എന്ന് പറയുന്ന ആൾ അവിടെ ഓൾറെഡി അറ്റ്മോസ്ഫിയറിൽ പ്രസന്റ് ആയിരിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ കംപ്ലീറ്റ്ലി ഓക്സിജൻ ഒക്കെ എടുത്ത് കളഞ്ഞൊരു വേക്വം ചേമ്പറിൽ വെച്ച് കത്തിക്കാൻ നോക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ ഓക്സിജൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഓക്സിജൻ സപ്ലൈ സാധാരണ അറ്റ്മോസ്ഫിയറിൽ സഫീഷ്യന്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഫ്യൂവലും ഹീറ്റും മാത്രം കൊടുക്കുമ്പോഴേക്കും അത് സാധാരണ കത്തിപ്പിടിക്കും അറ്റ്മോസ്ഫിയറിൽ വെച്ചിരിക്കുന്ന ഒബ്ജക്ട്സ്. ഇനി എക്സ്റ്റിംഗ്വിഷിംഗ് ഓഫ് ഫയർ. എന്താണ് എക്സ്റ്റിംഗ്വിഷിംഗ്? എക്സ്റ്റിംഗ്വിഷിംഗ് എന്ന് വെച്ചാൽ ഫയറിനെ ഇല്ലാതാക്കണം. അപ്പൊ ഒരു ട്രയാങ്കിള് ഫോം ചെയ്തിട്ടാണ് ഈ ഫയർ ഫോം ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ട്രയാങ്കിളിലെ 3 വശങ്ങളുണ്ടെന്നും പറഞ്ഞു. ഈ 3 വശങ്ങളിൽ ഏതെങ്കിലും ഒരു വശം ഞാൻ എടുത്തു കളഞ്ഞു, അതെന്തായി മാറി? അതൊരു ട്രയാങ്കിൾ അല്ലാതായി മാറി, വെറുതെ ഒരു ആംഗിൾ ആയിട്ട് മാറി അല്ലെ. അപ്പൊ അവിടെ ഫയർ ഫോം ചെയ്യില്ല. അപ്പൊ ഏതെങ്കിലും ഒരു വശത്തിനെ ഞാൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ ഫയർ എന്ന് പറയുന്ന ആള് ഫോം ചെയ്യാൻ പറ്റില്ല. ഈ 3 പേരും മസ്റ്റാണ്. ഒരു ഫയർ ഫോം ചെയ്യണമെങ്കിൽ ഈ 3 പേരും മസ്റ്റാണ് അല്ലെ, മസ്റ്റായിട്ട് അവിടെ വേണം. അപ്പോൾ ഏതെങ്കിലും ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഫയറിനെ ഞാൻ ഇല്ലാതാക്കുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണെന്ത്? എക്സ്റ്റിംഗ്വിഷിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ 3 പേരെയും ഒഴിവാക്കുന്നതിനെ 3 സെപ്പറേറ്റ് നെയിമുകളാണ് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, 3 ബേസിക് വേസ് ഓഫ് അച്ചീവിങ് ദിസ്, അതായത് എക്സ്റ്റിംഗ്വിഷിംഗ് ഫയർ. ഒന്നാമത്തത് സ്റ്റാർവിങ്. സ്റ്റാർവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്റ്റാർവ് ചെയ്യാന്ന് വെച്ചാൽ എന്താ, നമുക്ക് നല്ലപോലെ വിശക്കുക, ഭക്ഷണം ഇല്ലാതെ നമ്മൾ നല്ലപോലെ വിശക്കുക അല്ലെ. അപ്പോ ആരാണ് ഈ ഫയറിന് ഭക്ഷണമായിട്ടുള്ളത്? അത് ഫ്യൂവലാണ് കത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. അയാളാണ് എരിഞ്ഞ് ഇല്ലാതാകുന്നത്. അപ്പോൾ ഇയാളെ ഈ ഫയറിനെ സ്റ്റാർവ് ചെയ്യാന്ന് വെച്ചാൽ എന്താ? ഫ്യൂവല് കൊടുക്കാതിരിക്കുക, പെട്രോൾ കത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുക. പെട്രോൾ കത്തി അത് കഴിയുന്നത് വരെ കത്തുള്ളൂ അല്ലെ. നമ്മൾ കൂടുതൽ പെട്രോൾ അതിലേക്ക് ഒഴിക്കും തോറും അത് കൂടുതൽ കത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ പെട്രോൾ ഒഴിക്കുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ വണ്ടി അതിനുള്ളിൽ അത് പെട്രോൾ കത്തിയിട്ടാണ് വണ്ടി മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. അപ്പൊ പെട്രോൾ ഞാൻ കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? വണ്ടി അവസാനം നിൽക്കും. കാരണം എന്താ? ഇനി കത്താൻ പെട്രോൾ ഇല്ല. അപ്പൊ അങ്ങനെ ഫ്യൂവലിനെ കട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റാർവ് ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും ആലോചിച്ചാൽ മതി. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ് എന്ത് നമുക്കൊരു ഫയർ തരുന്നത് അല്ലെ, നമുക്കൊരു എനർജി തരുന്നത്. ഇതില്ലാതാക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്റ്റാർവ് ചെയ്യും, നമ്മൾ പട്ടിണിയാവും. അതാണെന്ത്? ഫയറിനെ പട്ടിണിക്കിടുക. അതാണെന്ത്? സ്റ്റാർവിങ് എന്ന് പറയുന്നത്. ദെൻ സ്മൂതറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ഐസൊലേറ്റിംഗ് ദ ഫയർ ഫ്രം സപ്ലൈ ഓഫ് ഓക്സിജൻ ബൈ ബ്ലാങ്കറ്റിംഗ് ഇറ്റ് വിത്ത് ഫോം, സാൻഡ് എക്സെട്ര. ഇപ്പൊ ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടോ, ഈ ആരുടെയെങ്കിലും ദേഹത്ത് ഈ ഫയർ പിടിക്കുന്ന സമയത്ത് നമ്മൾ ചാക്ക് കൊണ്ടോ അല്ലെങ്കിൽ കത്താത്ത നനഞ്ഞ ചാക്ക് കൊണ്ടൊക്കെ ഇങ്ങനെ മേലെ മൂടും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്? സ്മൂതറിങ് ചെയ്യുക. അതായത് ഈ അറ്റ്മോസ്ഫിയറുമായിട്ടുള്ള കോണ്ടാക്ട് ഒഴിവാക്കുക. അറ്റ്മോസ്ഫിയറിൽ ആരുണ്ടെന്ന് പറഞ്ഞു? ഓക്സിജൻ ഉണ്ട്. ആ ഓക്സിജൻ അത്രയും ക്വാണ്ടിറ്റി ഓക്സിജൻ അവിടെ ഉള്ളത് കൊണ്ടാണ് അത് പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ അറ്റ്മോസ്ഫിയറിലുള്ള ഓക്സിജനുമായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ എങ്ങനെയെങ്കിലും വഴി ആ ഫയറുമായിട്ടുള്ള കോണ്ടാക്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? സ്മൂതറിംഗ് എന്ന് പറയുന്നത്. ദെൻ ലാസ്റ്റ് വൺ ഈസ് കൂളിംഗ്. ഒബ്വിയസ്ലി കൂളിംഗ് എന്താണെന്ന് നമുക്കറിയാം. ഹീറ്റ് എന്ന് പറയുന്ന ആളെടുത്ത് കളയാം. ഹീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഫയർ ഉണ്ടാവുന്നു നമ്മൾ പറഞ്ഞു. അപ്പൊ ഹീറ്റിനെ എടുത്ത് കളയാം ബൈ യൂസിങ് വാട്ടർ ടു ലോവർ ദ ടെമ്പറേച്ചർ. അവർ ഒരു കൂളിംഗ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഹീറ്റ് എന്ന് പറയുന്ന എലമെന്റ് എടുത്ത് കളയുന്നതിനാണ് വിളിക്കുന്നത് കൂളിംഗ് എന്ന് പറയുന്നത്, തണുപ്പിക്കുക. അപ്പൊ 3 മെത്തേഡുകൾ അറിഞ്ഞിരിക്കണം. സ്റ്റാർവിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഫ്യൂവല് കട്ട് ചെയ്യുന്നത്. സ്മൂതറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ കട്ട് ചെയ്യുന്നത്. കൂളിംഗ് എന്ന് വെച്ചാൽ എന്താണ്? വാട്ടർ അല്ലെങ്കിൽ എനി കൂളിംഗ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഹീറ്റിനെ കട്ട് ചെയ്യുന്നതാണ് എക്സ്റ്റിംഗ്. അപ്പൊ ഇത് 3 മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫയറിനെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഓരോ ക്ലാസസ് ഓഫ് ഫയറും അതുപോലെ തന്നെ അതിനെ എന്ത് മെത്തേഡ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ക്ലാസ് എ ഫയർ എന്ന് പറയുന്നത് സോളിഡ് മെറ്റീരിയൽസ് ആണ്, ലൈക്ക് വുഡ്, പേപ്പർ, ക്ലോത്ത് എക്സെട്ര. ഓക്കെ, ഇതൊക്കെ കത്തുന്ന ആൾക്കാരാണ്.
നമ്മൾ അടുപ്പ് വീട്ടിലെ അടുപ്പും വിറകടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ വിറക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അത് കത്തിക്കുന്നത്. അവിടെ വുഡ് എന്ന് പറയുന്നത് ഒരു ഫ്യുവലാണ്. ദെൻ പേപ്പർ കത്തിപ്പിടിക്കുന്ന എളുപ്പം നമുക്കറിയാം. അതുപോലെ തന്നെ ക്ലോത്ത്, പരുത്തി തുണികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കത്തിപ്പിടിക്കും. അപ്പൊ അതൊക്കെ ആണെങ്കിൽ ക്ലാസ് എ ഫയർ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരിക. ഇതൊക്കെ നമുക്ക് നമ്മൾ ഒരു അടുപ്പ് ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി അല്ലെ. അപ്പോൾ ജെറ്റ് ഓഫ് വാട്ടർ ഷുഡ് ബി സ്പ്രേഡ് ഓൺ ദ ബേസ് ഓഫ് ദ ഫയർ ആൻഡ് വെൻ ഗ്രാജുവലി അപ്വേർഡ്സ്. ബേസിൽ ഒഴിച്ച് ഗ്രാജുവലി മുകളിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്ത് വരിക. അതാണ് അവിടെ. അപ്പൊ ഏറ്റവും അടിയിൽ നിന്നുള്ള ഒരു ഫയറിനെ കട്ട് ചെയ്ത് വരികയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇത് സോളിഡ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ ക്ലാസ് എ ഫയറിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ഉപയോഗിക്കുന്ന എക്സ്റ്റിംഗ്വിഷർ ഏതാണ്? വാട്ടർ ആണ് അവിടെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ദെൻ ക്ലാസ് ബി ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെയിമബിൾ ലിക്വിഡ്സ് ആണ്. അതുപോലെ തന്നെ ലിക്വിഫയബിൾ സോളിഡ്സ് അല്ലെങ്കിൽ ഫ്ലെയിമബിൾ ലിക്വിഡ്സ്. ഇതാണ് എന്ത്? അതായത് കത്തുന്ന ലിക്വിഡ് ലൈക്ക് പെട്രോൾ പോലത്തെ കത്തുന്ന ലിക്വിഡ്. ദെൻ അതുപോലെ തന്നെ ലിക്വിഫയബിൾ സോളിഡ്സ് ഉണ്ട്. നമുക്ക് ഉരുക്കിയിട്ടൊക്കെ നമുക്ക് ലിക്വിഡ് ആക്കി മാറ്റാൻ പറ്റുന്ന ടൈപ്പ് സോളിഡ്സുകളുണ്ട്. ദെൻ ഇതില് സ്മൂതറിംഗ് എന്ന് പറയുന്ന മെത്തേഡാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുക. എന്തായിരുന്നു സ്മൂതറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടോ? സ്മൂതറിംഗ് എന്ന് വെച്ചാൽ എന്താ? ഐസൊലേറ്റിംഗ് ദ ഫയർ ഐസൊലേറ്റിംഗ് ഫ്രം ദ സപ്ലൈ ഓഫ് ഓക്സിജൻ കട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് സ്മൂതറിംഗ് എന്ന് പറയുന്നത്. ദ എയിം ഈസ് ടു കവർ ദ എൻറ്റയർ സർഫസ് ഓഫ് ദ ബേണിംഗ് ലിക്വിഡ്. അതായത് ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഓക്സിജൻ ആയിട്ടുള്ള കോണ്ടാക്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ മുകളിലേക്ക് എന്തെങ്കിലും ഒരു കവറിങ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ നനഞ്ഞ ചാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അതിനെ കട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓക്സിജൻ സപ്ലൈ കട്ടായി അവിടെ പിന്നെ ഫയർ എക്സ്റ്റിംഗ്വിഷ് ചെയ്തു. This has the effect of cutting off the supply of oxygen. Water should never be used. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പോൾ ഇവിടെ കത്തുന്ന ആളെന്താണ്? ലിക്വിഡ് ആണ്. ഈ ലിക്വിഡ് വാട്ടർ ആയിട്ട് മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ ഒരു പാത്രത്തിൽ എന്തെങ്കിലും ഒരു മണ്ണെണ്ണയാണെന്ന് വിചാരിക്കുക. മണ്ണെണ്ണ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണെണ്ണ കത്തുന്ന ഇതിലേക്ക് നമ്മൾ കുറച്ച് വാട്ടർ അങ്ങോട്ട് കുത്തനെ ഒഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കും, ഈ മണ്ണെണ്ണ മൊത്തം സ്പ്രെഡ് ആവും. മണ്ണെണ്ണയും വാട്ടറും തമ്മിൽ മിക്സ് ആവില്ല എന്ന് നമുക്കറിയാം. ഈ മണ്ണെണ്ണ മൊത്തം സ്പ്രെഡ് ആവും. ഈ വാട്ടർ വന്നതിലേക്ക് ശക്തിയായിട്ട് വീഴുമ്പോൾ ഈ മണ്ണെണ്ണ മൊത്തം സ്പ്രെഡ് ആവും. അപ്പോൾ അവിടെ ചെറിയൊരു ഏരിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ആൾ പല ഏരിയകളിലേക്കായിട്ട് സ്പ്രെഡായി. മാത്രമല്ല വാട്ടർ ആയിട്ട് മിക്സ് ആവാത്തതുകൊണ്ട് തന്നെ അവിടെ വാട്ടറിന് അതിനെ കെടുത്താനായിട്ട് പറ്റുന്നില്ല, എക്സ്റ്റിംഗ്വിഷ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മാത്രമല്ല വാട്ടർ അവിടെ ഒരു ഉപകാരിയാവുന്നതിന് പകരം എന്താ ഒന്നുകൂടി ഒരു ഉപദ്രവമായി മാറുകയാണ് ചെയ്യുന്നത്. വാട്ടർ അത് എന്ത് ചെയ്യുന്നു? എല്ലാ ഭാഗങ്ങളിലേക്കും ആ കത്തിക്കൊണ്ടിരിക്കുന്ന ലിക്വിഡ് ഫ്യൂവലിനെ എന്ത് ചെയ്തു? സ്പ്രെഡ് ചെയ്തു. അങ്ങനെ ലാർജ് ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വാട്ടർ അവിടെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാനായിട്ട് പാടില്ല. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഏത് ക്ലാസ് ഓഫ് ഫയറിനാണ് വാട്ടർ ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ബി എന്ന് പറയുന്ന ക്ലാസ്. ദെൻ ഫോം, അതാണ് അത്തരത്തിലുള്ള ഒരു ഫോർ ഫ്ലെയിമബിൾ ലിക്വിഡ്സ്. ലിക്വിഡ് ഫയറിന് നമ്മൾ മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത് ഫോം എക്സ്റ്റിംഗ്വിഷർ ആണ്. അതുപോലെ തന്നെ ഡ്രൈ പൗഡർ ഓർ കാർബൺ ഡൈ ഓക്സൈഡ് എക്സ്റ്റിംഗ്വിഷർ നമുക്ക് വേണമെങ്കിൽ ഇതിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ക്ലാസ് ബി ഫയറിന് ഉപയോഗിക്കേണ്ടത് പ്രത്യേകിച്ച് എടുത്ത് ചോദിച്ചിരിക്കുകയാണ്. ഫ്ലെയിമബിൾ ലിക്വിഡ് ഫയറിന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ആൻസർ മോസ്റ്റ് സ്യൂട്ടബിൾ ആൻസർ ആരാണ്? ഫോം ആണ്. പതയുന്ന ഒരു ടൈപ്പ് ഇതാണ്. ദെൻ ഡ്രൈ പൗഡർ അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് ഇത്തരത്തിലുള്ള ഫയറിനെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ദെൻ ഗ്യാസ് ആൻഡ് ലിക്വിഫൈഡ് ഗ്യാസിന് എക്സാമ്പിൾ എന്താ? നമ്മുടെ വീട്ടിൽ വരുന്ന LPG, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. അത് അങ്ങനത്തെ ടൈപ്പാണ് ക്ലാസ് സി എന്ന് പറയുന്നത്. അതിന് മെയിൻലി നമ്മൾ ആ ഗ്യാസ് സപ്ലൈ കട്ട് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ് മാർഗം. ഗ്യാസ് സപ്ലൈ കട്ട് ചെയ്യാണ്. അപ്പൊ അതിന് ഉപയോഗിക്കുന്ന എക്സ്റ്റിംഗ്വിഷർ എന്ന് പറയുന്നത് ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്വിഷേഴ്സ്. ദെൻ നെക്സ്റ്റ് വൺ ഈസ് ഡി. ഇതിൽ ഇൻവോൾവിങ് മെറ്റൽസ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്. ശ്രദ്ധിക്കുക, ഇത് പല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, പല ടെക്സ്റ്റ് ബുക്കുകളിൽ പലതായിട്ട് കൊടുത്തിരിക്കുന്ന ഒന്നാണ്. ഇതില് ഈ ക്ലാസ് ഇ എന്ന് പറയുന്ന ഒരു കാറ്റഗറി അല്ലെങ്കിൽ ക്ലാസ് FO അങ്ങനെ എന്തോ ഒരു ക്ലാസ്സിലായിട്ടാണ് നമ്മൾ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിന്റെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് രണ്ട് ഓർഗനൈസേഷൻ ഉണ്ട്. ISO ഉണ്ട്, അതുപോലെ തന്നെ വേറൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഈ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട വേറൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഇവർ രണ്ടുപേരും രണ്ട് ക്ലാസിഫിക്കേഷൻ കൊടുത്തത് കൊണ്ടാണ് ഈ കൺഫ്യൂഷൻ വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ ITI ടെക്സ്റ്റ് ബുക്കുകളിൽ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ITIയിൽ ഫോളോ ചെയ്യുന്ന ഒരു ക്ലാസിഫിക്കേഷനാണ് ഞാനിവിടെ പറയുന്നത്. ക്ലാസ് ഡി. പ്രത്യേകിച്ച് നമ്മുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിന് റെയിൽവേ ചോദിച്ച ഒരു ചോദ്യം കൂടിയാണ്. ഏത് ക്ലാസ് ഓഫ് ഫയറിലാണ് ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് കാരണമുള്ള ഫയർ വരുന്നത് എന്ന് ചോദിച്ചില്ല. അതിന് ആൻസർ ആയിട്ട് കൊടുത്തിരുന്നത് ഡി ആണ്. ഒരു ITI ബേസ്ഡ് എക്സാമിന് ചോദിച്ചിരുന്ന ഒരു ചോദ്യമായിരുന്നു
ഈ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിന്റെ ഏതാണെന്ന്, അത് ക്ലാസ് ഡി ആണ് ഒരു ആൻസർ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ITI ടെക്സ്റ്റ് ബുക്കുകളിലും ക്ലാസ് ഡിയിലാണ് ഈ ഫയർ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിന്റെ ഫയർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ തന്നെ തൽക്കാലം പഠിക്കുക. അപ്പൊ അതിൽ വരുന്നത് കാർബൺ ഡയോക്സൈഡ്, ഡ്രൈ പൗഡർ ആൻഡ് വേപ്പറൈസിങ് ലിക്വിഡ്, CTC എന്ന് പറയും. CTC എന്ന് പറയുന്നത് വേപ്പറൈസിങ് ലിക്വിഡ്. ഇത്തരം എക്സ്റ്റിംഗ്വിഷേഴ്സ് ആണ് നമ്മൾ ജനറലി ഉപയോഗിക്കുക. ക്യാൻ ബി യൂസ് ടു ഡീൽ വിത്ത് ഫയർസ് ഓൺ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ്. അപ്പൊ ഇവിടെയും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലിക്വിഡ് എക്സ്റ്റിംഗ്വിഷേഴ്സ് ലൈക്ക് വാട്ടർ ഇവിടെയും ഉപയോഗിക്കാൻ പാടില്ല. നേരത്തെയും പറഞ്ഞു ഫ്ലേമബിൾ ക്ലാസ് ബി ഫയറിനും ക്ലാസ് ഡി ഫയറിനും നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല. എസ്പെഷ്യലി എടുത്തു ചോദിച്ചിരിക്കുന്ന ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിലുള്ള ഫയറിനെ എക്സ്റ്റിംഗ്വിഷ് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഏതാണ്? വാട്ടർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അത് പ്രത്യേകം നോട്ട് ചെയ്യാം. കാരണം അത് ഷോക്കിന് കാരണമാകും. അത് ശ്രദ്ധിക്കാം. ഇതാണ് ഡിഫറെന്റ് ക്ലാസസ് ഓഫ് ഫയറുകളും അതുപോലെ തന്നെ അതിനുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട എക്സ്റ്റിംഗ്വിഷേഴ്സും എന്നുള്ളത് ശ്രദ്ധിക്കും. നെക്സ്റ്റ് വൺ ഈസ് വാട്ട് ഈസ് ദ പീരിയഡ് റിഫേർഡ് ആസ് ഗോൾഡൻ അവേഴ്സ്. ഗോൾഡൻ അവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആഫ്റ്റർ ആക്സിഡന്റിലെ ഫസ്റ്റ് 30 മിനിറ്റ് ആണോ, ഫസ്റ്റ് 45 മിനിറ്റ് ആണോ, അല്ലെങ്കിൽ ആഫ്റ്റർ ഫസ്റ്റ് എയ്ഡില് 30 മിനിറ്റ് ആണോ? അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് അവിടെ. ഇത് ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഗോൾഡൻ അവേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഒരു ഫസ്റ്റ് എയ്ഡ്. ഫസ്റ്റ് എയ്ഡിന് ഒരു വലിയൊരു ഡെഫിനിഷൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്റർനാഷണൽ സേഫ്റ്റി ഓർഗനൈസേഷൻ അവര് സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ട ഓർഗനൈസേഷൻസ് ഫോളോ ചെയ്യുന്ന ഒരു ഡെഫിനേഷനും കൂടിയാണ്. നമ്മുടെ ITI ടെക്സ്റ്റ് ബുക്കുകളിലും കൊടുത്തിരിക്കുന്ന ഒരു ഡെഫിനേഷനാണ്. ഇമ്മീഡിയറ്റ് കെയർ ആൻഡ് സപ്പോർട്ട് given to an acutely injured or ill person primarily to save life, prevent further deterioration or injury, plan to shift the victims to safer places, provide best possible comfort, and finally help them to reach the medical center or hospital through all available means. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ നിലനിർത്താനോ അല്ലെങ്കിൽ അയാളുടെ ഉണ്ടായ ഇഞ്ചുറി കൂടുതൽ ഡീപ്പിലേക്ക് അല്ലെങ്കിൽ ഡെപ്തുകളിലേക്ക് പോകാതിരിക്കാനോ സഹായിക്കാനായിട്ട് നമ്മൾ പ്രാഥമികമായിട്ട് കൊടുക്കുന്ന ഒരു ശുശ്രൂഷ, അതാണെന്ത് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് സിറ്റുവേഷനുകളിൽ അയാളുടെ ജീവൻ നിലനിർത്താനായിട്ട് അത് സഹായിക്കും. തൊട്ടടുത്തുള്ള ഇപ്പോൾ ഒരു ഇഞ്ചുറി നടന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അകലെയാണ് ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ കുറച്ച് അകലെയാണെങ്കിൽ അതുവരെ എത്തിക്കാനായിട്ടുള്ള ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രാഥമിക ചികിത്സ, അത് ആ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുക, അല്ലെ? ആ ഇഞ്ചുറി നടന്ന സ്പോട്ടിൽ തന്നെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള എക്യുപ്മെന്റ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കാം. എസ്പെഷ്യലി വർക്ക്ഷോപ്പ് പോലെയുള്ള കുറച്ചും കൂടെ ഷാർപ്പ് ടൂളുകളോ അല്ലെങ്കിൽ എക്സ്പ്ലോസീവ് എൻവയോൺമെന്റുകളൊക്കെ ഉള്ള സിറ്റുവേഷനുകളൊക്കെ ആണെങ്കിൽ എന്തായാലും അത്യാവശ്യം വേണമെന്നാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയുന്ന ഒരു എക്യുപ്മെന്റ്. ദെൻ ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് ചോദിക്കാറുള്ള ഒരു ഭാഗമാണ്. ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് എന്താണെന്നുള്ളത്. ABC എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് എയർവേ, ബ്രീത്തിങ്, സർക്കുലേഷൻ. ഇത് മൂന്നും പഠിച്ചിരിക്കണം. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. എയർവേ, ബ്രീത്തിങ്, സർക്കുലേഷൻ, ABC. Attention must be brought to the airway to ensure it is clear. ഒരാൾക്ക് അത്യാവശ്യം ജീവൻ നിലനിർത്താൻ വേണ്ട ആവശ്യമാണ് ശ്വാസവായു എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ ശ്വാസവായു അയാൾക്ക് ഉറപ്പാക്കുക എന്നുള്ളതാണ് ഈ എയർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ ചോക്കിംഗ് ഈസ് എ ലൈഫ് ത്രെട്ടനിങ് എമർജൻസി. ഇപ്പൊ അയാൾക്ക് എന്തെങ്കിലും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഉടനടി ഒഴിവാക്കുക. എന്തെങ്കിലും ടൈറ്റ് ആയിട്ട് ഇപ്പൊ അയാളുടെ കഴുത്തിൽ എന്തെങ്കിലും ഒന്ന് ടൈറ്റ് ആയിട്ട് ഇരിക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഡ്രസ്സുകൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ അയാൾ ബ്രീത്തിങ്ങിന് അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുള്ള കാര്യങ്ങൾ, ഇപ്പൊ മാസ്ക് ഉണ്ട്, അത് അയാൾക്ക് ഈ ഇഞ്ചുറി പറ്റിയ സമയത്ത് ആ നോസ് മാസ്ക് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ എയർവേ ക്ലിയർ ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്രീത്തിങ് if stops the victim may die soon, hence means of providing support for breathing is an important next step. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇയാൾക്ക് സഫീഷ്യന്റ് ബ്രീത്തിങ്ങിനുള്ള ഓക്സിജൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് നമുക്ക് അവിടെ ഓക്സിജന്റെ സിലിണ്ടേഴ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് ബ്രീത്തിങ് മാസ്കുകളൊക്കെ വെച്ചുകൊണ്ട് അയാൾ എന്ത് ചെയ്യാം, ശ്വസിക്കാനായിട്ട് സഹായിക്കാൻ എന്നുള്ള രീതിയിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. ദെൻ നെക്സ്റ്റ് വൺ ഈസ് സർക്കുലേഷൻ. ബ്ലഡ് സർക്കുലേഷൻ ഈസ് വൈറ്റൽ ടു കീപ് ദ പേഴ്സൺ അലൈവ്. ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും വെയിനൊക്കെ കട്ടായി പോയിട്ടുണ്ടെങ്കിൽ അവിടെ അത് ബ്ലഡ് ലോസ് നമ്മൾ
നിയറസ്റ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് ഒരുപാട് ബ്ലഡ് ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് അയാളുടെ മരണത്തിനൊക്കെ കാരണമാകുക. അപ്പോൾ അതൊക്കെ തടയാന്നുള്ളതാണ് സർക്കുലേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് എയ്ഡേഴ്സ് നൗ ട്രെയിൻഡ് ടു ഗോ സ്ട്രെയിറ്റ് ടു ചെസ്റ്റ് കംപ്രഷൻസ് ത്രൂ CPR. CPRന്റെ ഫുൾ ഫോം എന്താണ്? കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം. ഈ നമ്മളെ നെഞ്ചിലൊക്കെ ഇങ്ങനെ പിടിച്ച് അമർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു നല്ല ഫോഴ്സിൽ ഇങ്ങനെ അമർത്തിക്കൊണ്ട് ആ ഒരു ബ്ലഡ് പമ്പിങ് സഫീഷ്യന്റ് ആയിട്ട് വരും. ആ ഹാർട്ട് ബീറ്റ് ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു പമ്പിങ് കൊടുക്കാനായിട്ട് എല്ലാ ഭാഗത്തേക്കും സർക്കുലേഷൻ എത്തിക്കാനൊക്കെ ആയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു CPR കൊടുക്കുന്നു. CPRന്റെ ഫുൾ ഫോമും ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യം എന്താണ്? എയർവേ, അയാളുടെ ശ്വാസത്തിലേക്കുള്ള ആ ഒരു വഴികൾ അത് തടസ്സമില്ല എന്നുള്ള ഉറപ്പുവരുത്തുക. ദെൻ സഫീഷ്യന്റ് ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുക, ബ്രീത്തിങ് എൻഷുർ ചെയ്യുക. അതുപോലെ തന്നെ സർക്കുലേഷൻ, CPR മെത്തേഡുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലഡ് ലോസ് ആണ് സംഭവിക്കുന്നത് അത് തടയുക. ഇനി ബ്ലഡ് ചില സ്ഥലങ്ങളിൽ എത്താതെ വരാം, അങ്ങനെയൊക്കെ വരുന്ന ലങ്സിലേക്ക് ബ്ലഡ് എത്താതെ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? CPR ഒക്കെ കൊടുത്ത് നമ്മൾ നല്ല ചെസ്റ്റ് കംപ്രഷൻ ഒക്കെ കൊടുത്ത് അയാളെ സഹായിക്കാം. ദെൻ വാട്ട് ഈസ് മീൻ ബൈ ഗോൾഡൻ അവേഴ്സ്? ഗോൾഡൻ അവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ the risk of dying from accident is greatest in the first 30 minutes, often instantly. This period is referred as golden period. അതായത് 30 മിനിറ്റ് ആഫ്റ്റർ ആക്സിഡന്റ് സംഭവിച്ചതിന് ശേഷം ആദ്യത്തെ 30 മിനിറ്റിൽ നമ്മൾ എത്രത്തോളം ശുശ്രൂഷ, പ്രാഥമിക ശുശ്രൂഷ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്നോ ആ ഒരു ശുശ്രൂഷയാണ് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത്. അയാളുടെ ജീവൻ നിലനിർത്താൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് ഫസ്റ്റ് 30 മിനിറ്റ്സിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ വല്ലതും ഇപ്പോൾ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റി കുറെ ആൾക്കാർ നോക്കി നിൽക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. അയാൾക്ക് ആ സ്പോട്ടിൽ എന്തെങ്കിലും ഒരു ശുശ്രൂഷ കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, അയാളുടെ ബ്ലഡ് ലോസ് കാരണമോ അല്ലെങ്കിൽ അയാളുടെ തലയിടിച്ചൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ശുശ്രൂഷയൊക്കെ നമുക്ക് അവിടെ തന്നെ കൊടുക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഒരുപാട് ജീവൻ രക്ഷിക്കാമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് 30 മിനിറ്റ്സ് ആണ് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ട് നമുക്കുള്ളത്. ഈ ഫസ്റ്റ് 30 മിനിറ്റ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഗോൾഡൻ അവേഴ്സ് ഓഫ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഗോൾഡൻ അവേഴ്സ്. ബൈ ദ ടൈം ദ പേഷ്യന്റ് റീച്ച് ഹോസ്പിറ്റൽസ് ദേ വുഡ് ഹാവ് പാസ്ഡ് ദാറ്റ് ക്രിട്ടിക്കൽ പീരീഡ്. അല്ലെ, സാധാരണഗതിയിൽ നമ്മൾ ഒരു ആംബുലൻസ് വന്ന് അയാളെ പിക്ക് ചെയ്ത് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനായിട്ട് സംടൈംസ് 30 മിനിറ്റ്സ് പാസ് ചെയ്യാം. ആ ഒരു 30 മിനിറ്റ്സ് അതുകൊണ്ട് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള പീരീഡ് ആണ്. ഫസ്റ്റ് എയ്ഡ് കെയർ കം ഹാൻഡി ടു സേവ് ലൈഫ്സ് ഇൻ ദിസ് പീരീഡ്. 30 മിനിറ്റിൽ ഫസ്റ്റ് 30 മിനിറ്റ് നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് എയ്ഡ് ആണ് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ ഗോൾഡൻ അവേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം. വാട്ട് ഈസ് ദ പീരീഡ് റിഫേർഡ് ആസ് ഗോൾഡൻ അവേഴ്സ് എന്ന് വെച്ചാൽ ഫസ്റ്റ് 30 മിനിറ്റ്സ് ആഫ്റ്റർ ദ ഇൻസിഡന്റ്. ഇൻസിഡന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണോ അവിടെ നടന്ന ആക്സിഡന്റ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ആക്സിഡന്റ് നടന്നതിനുള്ള ഫസ്റ്റ് 30 മിനിറ്റ് ആണ് ഗോൾഡൻ അവേഴ്സ്. ദ നെക്സ്റ്റ് വൺ ഈസ് ഫയർ ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ റിമൂവിങ്. ഇനി ഉള്ള ചോദ്യങ്ങൾ കുറച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയത് വളരെ കറക്റ്റ് ആണെന്നുള്ളത് നോക്കാം. ഫയർ ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ റിമൂവിങ്. എന്താണ്? ഓക്സിജൻ, ഹീറ്റ്, ഫ്യൂവൽ. ഇത് നമ്മളൊരു ഫയർ ട്രയാങ്കിളിൽ കണ്ടിരുന്നു. ഇവിടെ ഓക്സിജൻ, ഹീറ്റ്, അതുപോലെ തന്നെ ഫ്യൂവൽ, ഇത് മൂന്നും ചേർന്നിട്ടാണ് ഇവിടെ ഉള്ളിൽ ഫയർ ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒരാളെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം? ഫയറിന് ഇല്ലാതാക്കാം. അപ്പോൾ റെഡ്യൂസ്ഡ് ബൈ റിമൂവിങ് ഏതൊക്കെയാണ്? ഒന്നെങ്കിൽ ഓക്സിജൻ, അല്ലെങ്കിൽ ഹീറ്റ്, അല്ലെങ്കിൽ ഫ്യൂവൽ. അതുകൊണ്ട് ആൻസർ ഏതായിരിക്കും? എനി ഓഫ് ദി അബോവ്. നമ്മൾ ഫ്യൂവൽ ട്രയാങ്കിൾ നോക്കിക്കഴിഞ്ഞാൽ, ഫയർ ട്രയാങ്കിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് കളേർഡ് ബാൻഡ് ഡിനോട്ട്സ് ദ കാർബൺ ഡയോക്സൈഡ് കണ്ടന്റ് ഇൻ ദ ഫയർ എക്സ്റ്റിംഗ്വിഷർ? ഫയർ എക്സ്റ്റിംഗ്വിഷറുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. ആ ഫയർ എക്സ്റ്റിംഗ്വിഷറിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും വായിച്ചു നോക്കി ഐഡന്റിഫൈ ചെയ്യുന്നതിന് പകരം ഓരോ ടൈപ്പ് ഫയർ എക്സ്റ്റിംഗ്വിഷറിന് നമ്മളൊരു കളർ കോഡ് കൊടുത്തിട്ടുണ്ട്. ആ കളർ കോഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കാം. പ്രധാനമായിട്ട് ഈ 4 എണ്ണമാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. കാർബൺ ഡയോക്സൈഡിന് ഏതാണ്? കാർബൺ ഡയോക്സൈഡിന് ബ്ലാക്ക് കളർ ബാൻഡ് ആണ്. ബ്ലാക്ക് കളറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഫോം, ആ പതയിൽ നിന്ന് എക്സ്റ്റിംഗ്വിഷർ നമ്മൾ പറഞ്ഞു, അതിന് നമ്മളൊരു ക്രീം കളറാണ് കൊടുത്തിരിക്കുക. ക്രീം കളർ. അതുപോലെ പൗഡർ എക്സ്റ്റിംഗ്വിഷർ ആണെങ്കിൽ ബ്ലൂ കളർ, വാട്ടർ ആണെങ്കിൽ റെഡ് കളർ. വാട്ടർ ആണെങ്കിൽ റെഡ് കളറാണ് വാട്ടറിന് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കുക. കാർബൺ ഡയോക്സൈഡും വാട്ടറും പ്രത്യേകം നോട്ട് ചെയ്യുക. കാർബൺ ഡയോക്സൈഡിന് റെഡ് കളറും വാട്ടറിന് കാർബൺ ഡയോക്സൈഡിന് ബ്ലാക്ക് കളറും വാട്ടറിന് റെഡ് കളറുമാണ്. ഫോമിന് എന്താണ് ഈ പറഞ്ഞ ഒരു ക്രീം കളറാണ്. പൗഡർ എക്സ്റ്റിംഗ്വിഷർ ആണെങ്കിൽ ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. ദെൻ അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഇവിടെ ചോദിച്ചിരിക്കുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. കാർബൺ ഡയോക്സൈഡിന് ബ്ലാക്ക് കളർ ബാൻഡ് ആണ് നമ്മൾ കൊടുത്തിരിക്കുക.
നെക്സ്റ്റ് വൺ ഈസ് വിച്ച് ക്ലാസ് ഓഫ് ഫയർ ഇൻവോൾവ്സ് ആൻ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്. ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നത് പഠിക്കണം എന്നുള്ളത്. ക്ലാസ് ഓഫ് ഫയർ ഏതാണ്? ഇറ്റ് ഈസ് ക്ലാസ് ഡി ഫയർ അല്ലെ. നമ്മളിവിടെ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഈ ഫയർ ഈ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റിലെ ഏതാണ്? ക്ലാസ് ഡി ഫയർ ആണ് നമ്മൾ ജനറലി ഉപയോഗിക്കുന്നത്. കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ ഡ്രൈ പൗഡർ വേപ്പറൈസിങ് CTC എന്ന് പറയുന്ന ഒരു അതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ. ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് സ്റ്റാൻഡ്സ് ഫോർ എന്നാണ്. ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് എന്ന് എനിക്കായിരുന്നു ഇത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. PSCക്ക് പലതവണ റിപ്പീറ്റ് ചെയ്ത ഒരു ചോദ്യം കൂടിയാണ്. ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് സ്റ്റാൻഡ്സ് ഫോർ എയർവേ, ബ്രീത്തിങ് ആൻഡ് സർക്കുലേഷൻ. എയർ പ്രൊവൈഡ് ചെയ്യാം, ഓക്സിജൻ, ദെൻ സർക്കുലേഷൻ. CPR ഒക്കെ കൊടുത്തുകൊണ്ട് സർക്കുലേഷൻ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ABC ഓഫ് ഫസ്റ്റ് എയ്ഡ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. 5S സിസ്റ്റം ഈസ് യൂസ്ഡ്. ജപ്പാൻകാരാണ് ഈ ഇൻഡസ്ട്രി വളരെ നീറ്റായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് വെൽ ഡിഫൈൻഡ് ആയിട്ട് ഒരു ഇൻഡസ്ട്രിയിലെ പ്രോസസ്സുകൾ കൊണ്ടുപോകാനായിട്ട് വളരെയധികം കോൺട്രിബ്യൂഷൻ നൽകിയ ഒരു സിസ്റ്റമാണ് 5S സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഈ 5S സിസ്റ്റം എന്നുള്ളത്? വർക്ക്ഷോപ്പിലെ ഒരു നീറ്റ്നെസ് അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിലെ ബിഹേവിയറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഇപ്പോഴുള്ള ഇൻഡസ്ട്രികളിലൊക്കെ അവിടെ വരുന്ന എഞ്ചിനീയേഴ്സിനായാലും ടെക്നീഷ്യൻസിനായാലും ഒക്കെ ഈ 5S ഒരു ചെറിയൊരു ട്രെയിനിങ് 5Sൽ ഒരു ട്രെയിനിങ് അവർ കൊടുക്കാറുണ്ട്. അപ്പം എന്താണ് ഈ 5S സിസ്റ്റം എന്നുള്ളത്? അവിടുത്തെ ഒരു ഓർഗനൈസേഷന്റെ ഒരു നീറ്റ്നെസ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ബിഹേവിയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു പ്രൊസീജിയറുമായി ബന്ധപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ 5S സിസ്റ്റം. അപ്പം എന്താണ് 5S എന്നുള്ളത് അറിഞ്ഞിരിക്കാം. 5S സിസ്റ്റം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് പറയാം. പിന്നെ ആൻസർ C ആണ് വരിക. ഹൗസ് കീപ്പിംഗ് പ്രാക്ടീസ്. ഹൗസ് കീപ്പിംഗ് എന്ന് വെച്ചാൽ അവിടെയുള്ള നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ എന്താണ് ഈ 5S നോക്കാം. ആദ്യത്തെ S എന്ന് വെച്ച് കഴിഞ്ഞാൽ സോർട്ട് എന്നാണ്. സോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളെയും ഇപ്പൊ നമ്മളൊരു വർക്ക്ഷോപ്പിലാണെങ്കിൽ ഒരുപാട് ടൂൾസും കാര്യങ്ങളും ഉണ്ടാവും. അതിങ്ങനെ വലിച്ചു വാരി അവിടെ ഇവിടെയൊക്കെയാണ് ഇട്ടിരിക്കുന്നതെങ്കിലോ നമുക്കത് ഓരോ സമയത്തും അതിൽ നിന്നിങ്ങനെ ഓരോന്നും തിരഞ്ഞെടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കും. ഇപ്പൊ സ്പാനറുകളൊക്കെ നമ്മൾ സോർട്ട് ചെയ്തു, സ്ക്രൂ ഡ്രൈവേഴ്സ് സോർട്ട് ചെയ്തു, അതുപോലെ തന്നെ പ്ലയർ സോർട്ട് ചെയ്തു, അതുപോലെ മറ്റ് ടൂൾസുകളൊക്കെ ഇങ്ങനെ ഓരോന്നും നമ്മൾ സോർട്ട് ചെയ്ത് വെച്ചു. ഓക്കെ, അതാണ് ഫസ്റ്റത്തെ മെത്തേഡ് അല്ലെങ്കിൽ ഫസ്റ്റ് S എന്ന് പറയാം. രണ്ടാമത്തെ S എന്ന് പറയുന്നത് സെറ്റ് ഇൻ ഓർഡറിൽ വെക്കാം. ഓരോ ഓർഡറിലും ഓരോന്നും അതിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്ത് വെക്കുക. അതായത് ഈ സെറ്റ് ഇൻ ഓർഡർ എന്ന് പറയുമ്പോൾ സോർട്ട് എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. നമുക്ക് അനാവശ്യമായിട്ടുള്ള ചില കേടുപാടുകൾ പറ്റിയിട്ടുള്ള ടൂൾസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ മാറ്റുക. നമുക്ക് വർക്കബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് വെൽ കണ്ടീഷനിലുള്ള ആൾക്കാരെ മാത്രം നമ്മുടെ ആവശ്യമുള്ള അടുത്തേക്ക് സെലക്ട് ചെയ്ത് വെക്കുക. അതും സോർട്ടിൽ വിടുന്നതുമാണ്. ദെൻ കറക്റ്റ് ഓർഡറിൽ അത് കീപ്പ് ചെയ്യുക. മൂന്നാമത് പറഞ്ഞാൽ ഷൈൻ എന്ന് വെച്ചാൽ ഒരു സാധനം വെട്ടി തിളങ്ങണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനെ സൂക്ഷിക്കാം. ദെൻ സ്റ്റാൻഡേർഡൈസ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡുകളിൽ അത് കീപ്പ് ചെയ്യാം. അതായത് ഓരോന്നും സൂക്ഷിക്കാനായിട്ട് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു ബോക്സ്, സ്പാനേഴ്സിന്റെ ഒരു ബോക്സ്, അതിൽ നമ്മൾ അത് കറക്റ്റ് ഓർഡറിൽ വെച്ച് നല്ല ക്ലീൻ ചെയ്ത് വെച്ച് അതിനുശേഷം അതിനെ കൃത്യമായിട്ട് ലേബൽ ചെയ്ത് വെക്കുക. അത് സ്പാനേഴ്സ് എന്നുള്ള ഒരു ഇത് സ്റ്റാൻഡർഡൈസ് ചെയ്ത് വെക്കുക. സ്റ്റാൻഡർഡൈസിന് ഒരുപാട് മാനങ്ങളുണ്ട്. ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് ഒരു വർക്ക്ഷോപ്പിലുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കി വെക്കാം. നമ്മുടെ വീട്ടിലാണെങ്കിലും ഒരു ചെറിയൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പൊ നമ്മുടെ മേശയിൽ പുറത്ത് ഒരുപാട് ടെക്സ്റ്റ് ബുക്കുകളും നോട്ട് ബുക്കുകളും ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. നമുക്കൊന്നും അവിടെ നിന്ന് പഠിക്കാൻ തോന്നില്ല. നമുക്ക് ഒരു എക്സാമിന് ആവശ്യമായിട്ടുള്ളത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ, ഇപ്പൊ നിങ്ങളിപ്പോൾ വർക്ക്ഷോപ്പ് സേഫ്റ്റിനെ പറ്റി പഠിക്കുമ്പോൾ വർക്ക്ഷോപ്പ് സേഫ്റ്റിയുടെ ബുക്ക് മാത്രം ആ മേശയിൽ വെച്ചു, അത് ക്ലീൻ ചെയ്ത് നല്ലപോലെ അറേഞ്ച് ചെയ്ത് വെച്ചു. അതിന്റെ നോട്ട് ഒരു സൈഡിൽ, ടെക്സ്റ്റ് ബുക്ക് ഒരു സൈഡിൽ വെച്ചു. അതിനുശേഷം നിങ്ങൾ അത് ഒരു ഓർഡറിൽ അറേഞ്ച് ചെയ്തു. ഫസ്റ്റ് ചാപ്റ്റർ, പിന്നെ സെക്കൻഡ് ചാപ്റ്റർ, അങ്ങനെ ഓർഡറിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. ദെൻ അതിനുശേഷം എന്ത് ചെയ്യുക? സസ്റ്റെയിൻ ചെയ്യുക. ഈ പ്രാക്ടീസ് നിങ്ങൾ തുടരണം. ഒരു തവണ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു, അടുത്ത തവണ ആകുമ്പോഴേക്കും അത് മുഴുവനാകെ വീണ്ടും പഴയ പോലെയായി. അങ്ങനെയാവരുത്. ഓരോ തവണ അതൊരു സ്റ്റാൻഡേർഡൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നതിന് മറ്റൊരു കാര്യം ഞാൻ പറയാം. സ്റ്റാൻഡേർഡൈസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഫോളോ ചെയ്യേണ്ട ഓർഡേഴ്സിനെ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സിനെ വെൽ ഡിഫൈൻഡ് ആയിട്ട് ഒരു പേപ്പറിൽ എഴുതുക. വെൽ ഡിഫൈൻഡ് ആയിട്ട് ഇനി വരുന്ന ആൾക്കാർക്കും അത് എങ്ങനെയായിരിക്കണം ഇവിടെ ബിഹേവിയർ ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം ഇവിടുത്തെ പ്രൊസീജിയറുകൾ എന്നുള്ളത് കൃത്യമായിട്ട് നിർവചിച്ച് വെക്കുന്നതിനെ നമുക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്യാന്ന് വേണമെങ്കിൽ വിളിക്കാം. സസ്റ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിലനിർത്തി പോരണം. ഈ ചെയ്ത കാര്യങ്ങളെല്ലാം നിലനിർത്തി പോരണം. അല്ലെങ്കിൽ പിന്നെ ഈ ചെയ്തതിനൊന്നും ഒരു ഉപകാരമില്ല. അടുത്ത സ്റ്റെപ്പ് ഇതൊക്കെ വീണ്ടും എനിക്ക് ആദ്യമേ തൊട്ട് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഉപകാരമില്ല. ഇത് നിലനിർത്തുക എന്നുള്ളതാണ് എന്ത്? സസ്റ്റെയിൻ. ഇതാണ് 5 S എന്ന് പറയുന്നത്. സോർട്ട്, സെറ്റ് ഇൻ ഓർഡർ,
ഷൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അത് ക്ലീനിങ് കാര്യങ്ങൾ. സ്റ്റാൻഡർഡൈസ്, സസ്റ്റെയിൻ, ഇതാണ് എന്ത് ഈ 5 എസ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ജപ്പാനീസ് ടേംസുകളാണ്. സീറി, സീറ്റോൺ, സീസു, സീസോ, സീക്കേറ്റ്സു, ഷിറ്റ്സുക്കെ. അങ്ങനെ ജപ്പാനീസ് ആയിട്ടുള്ള വേർഡ്സുകളാണ് ഇതിൽ ഉള്ളത്. നമുക്ക് പക്ഷേ ഇംഗ്ലീഷിലുള്ള ടേംസ് മാത്രം അറിഞ്ഞാൽ മതി. സോർട്ട്, സെറ്റ്, ഷൈൻ, സ്റ്റാൻഡർഡൈസ്. അപ്പോൾ മൂന്നാമത്തെ എസ് എന്താണ്, നാലാമത്തെ എസ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇടയിലൊക്കെ എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓർഡറിൽ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു വർക്ക്ഷോപ്പ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള ക്വസ്റ്റ്യൻസുകൾ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസുകളിൽ ഒരുപാട് ഡീറ്റെയിൽസും കൂടെ നമ്മൾ എക്സ്പ്ലനേഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.